എനിക്കൊരു വാഴത്തണ്ട് കിട്ടി. ഇവിടെ വാഴപ്പിണ്ടി വാഴത്തണ്ടെന്നൊക്കെ പറയത്തില്ലേ. അപ്പോൾ ഇതിനെ തോരൻ വെക്കാൻ നോക്കപ്പോൾ എൻ്റെ അടുത്ത് വൻപയറില്ല, ചെറുപയറും ഇല്ല. അപ്പോൾ ഇതിനെ തന്നെ വെച്ച ഒരു സുഖമാകത്തില്ല. അതുകൊണ്ട് ഞാൻ അതിനെ വെച്ച് ഈ നമ്മുടെ മുതിരയില്ലേ, കൊള്ള, അത് വെച്ച് തോരൻ വെച്ചു. അപ്പോൾ അങ്ങനെ വെക്കാമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളുടെ വേലക്കാരി എന്നോട് ചോദിക്കുക, ഈ സാധനം വെച്ച് മുതിര വെച്ച് വാഴത്തണ്ട് വെക്കാൻ പറ്റുമോ? അപ്പം ഞാൻ ഓർത്തു മുതിര വെച്ചിട്ട് നമുക്ക് ഈ വാഴത്തണ്ടിനെ ഒരു തോരൻ വെക്കാം. അതൊന്ന് നമുക്ക് നോക്കാം എങ്ങനെയാണെന്നൊന്ന് വെച്ച് നോക്കാം. ഓവർനൈറ്റ് കുതിരാൻ വെച്ച മുതിരയാണ്. മുതിര നല്ലതായിട്ട് കുതിർന്നപ്പം കഴുകി വാരി കുക്കറിലോട്ട് ഇട്ടിട്ട് അത് മുങ്ങാനുള്ള വെള്ളം, അത് മുങ്ങാനുള്ള വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, ആ വാഴപ്പിണ്ടി നല്ല ചെറുതായിട്ട് അരിഞ്ഞെടുത്തു. നാരൊക്കെ കളഞ്ഞ് ഞാൻ വെള്ളത്തിൽ ഇട്ടേക്കുക. വാഴപ്പിണ്ടി ചെറുതായിട്ട് അരിഞ്ഞ് വെള്ളത്തിൽ ഇട്ടേക്കുക. അതിൻ്റെ നാര് കളയ എളുപ്പമാർക്കുണ്ട്. ഇങ്ങനെ ഒരു ഇരുക്കിലി എന്തോ ഒരു എടുക്കല്, ഒരു ഫോർക്ക് പോലെ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കറക്കിയാൽ അതേപോലെ നാരുണ്ടെങ്കിൽ അതെല്ലാം ഇങ്ങനെ പോരും. അത് നല്ലൊരു ടിപ്പാണ്. ഒന്ന് കറക്കിയിട്ട് തന്നെ ഇപ്പോൾ ഇത്രയും നാര് കിട്ടി കണ്ട, അങ്ങനെ കറക്കിയെടുത്താൽ മതി. ആ നാരെടുത്ത് കളയാം. കുറച്ച് 2 സവാള അരിഞ്ഞ് വെച്ചു, കുറച്ച് തേങ്ങ, അതിൻ്റെ ഇച്ചിരി ജീരകം ഇട്ടു, ഇത്രയും കാന്താരി ഇട്ടു. എന്നിട്ട് നമുക്കതൊന്ന് ചതച്ചെടുക്കാം. 2 സവാള അരിഞ്ഞ് വെച്ച്, ഇനി വെളുത്തുള്ളിയും കരിവേപ്പിലയും വേണം. മുതിര നല്ലതായിട്ട് വെന്തു. ഈ വാഴപ്പിണ്ടിയെ കഴുകി വാരി അതിനകത്തിടുക. നമ്മൾ ഓൾറെഡി ഉപ്പിട്ടതാണ്. കഴുകി വാരി ഇടുക. അത് അരപ്പൊന്ന് ഒതുക്കി വെച്ച്, ഒന്ന് തേങ്ങയും ജീരകവും കാന്താരിയും കൂടെ അരച്ച് വെച്ച് പിന്നെ നമുക്ക് കടുക് വറുക്കാം. ചീനച്ചട്ടി വെച്ചു. നമ്മൾ ഇച്ചിരി കടുക് ഇട്ടു. വെളുത്തുള്ളി ഇട്ടു, ഇച്ചിരി കരിവേപ്പില ഇട്ടു. അതൊന്ന് മൂക്കുമ്പോൾ ഈ അരിഞ്ഞ് വെച്ച സവാള ഇട്ട് അതൊന്ന് മൂപ്പിക്കുക. അതിനകത്ത് 2 കടുക് വറുക്കുന്ന മുളകും കൂടി ഇട്ടൊന്ന് മൂത്ത് വരുമ്പോൾ ഈ അരപ്പ്, നമ്മൾ ചതച്ച് വെച്ച അരപ്പെല്ലാം കൂടെ ഒന്നുകൂടെ കുക്കറിനകത്തിട്ടിട്ട് ഒരു ശകലം ഇത്രയും വെള്ളമുണ്ട്, ഒരു ഈർപ്പമുണ്ട്, അത് ഒന്നുകൂടെ ഒന്ന് വിസിലൂതിയാൽ മതി. ഉണ്ടോ, ഇതിങ്ങനെ നല്ലതായിട്ട് വെന്ത് കുഴഞ്ഞ് വന്നു. നല്ലതായിട്ട് വെന്തു. വാഴത്തണ്ടും വെന്തു, മുതിരയും വെന്തു. നല്ലതായിട്ട് കുഴഞ്ഞ് വന്നിട്ടുണ്ട്.